വയലാസാറും കണ്ടു പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഓല്ലേ ആ സമയത്തൊക്കെ വയലാസാറായിരുന്നു. അപ്പൊ നമ്മുടെ രംഗചേതനയുടെ ഈ ഒരു വണ്ടിക്കൂലിയ ഇത്ര ഡോളർ ആരും അയ്യാ അല്ല ഞങ്ങൾക്ക് അങ്ങനത്തെ ഇൻസ്ട്രക്ഷൻ ഒന്നുമില്ല. നിങ്ങളെ ഞങ്ങളോട് പറഞ്ഞേക്കണത് നിങ്ങൾ എന്നിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ അവര് പൈസ തരുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. എന്താ അറിയില്ല പൈസ തരില്ല എന്നുള്ള ഞാൻ അതിൻ്റെ പൈസ കിട്ടാനുള്ള വഴികളൊക്കെ ഞാൻ നോക്കും. ആ ഇനി വേറെ ഇതുവരെ ആരും ചോദിക്കാത്തൊരു ചോദ്യം ആരും ചോദിക്കാത്ത ചോദ്യം ചോദിക്കും. വയലാസാറും മണി കണ്ടു പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഓല്ലേ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ആ വയലാസാറായിരുന്നു അപ്പൊ നമ്മുടെ രംഗചേതനയുടെ ഈ ഒരു എന്താ പറയാ മാർഗദർശി എന്നാലൊക്കെ തുടക്കത്തിലല്ല മൂളും വരിക്കണ വരാം. മൂപ്പരെ കുറെ നാടകങ്ങളായിട്ട് ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട്. NST ഫെസ്റ്റിവലില് ആ അഗ്നി അഗ്നി ഉണ്ട്. പിന്നെ കുജാലകഥ കുജാലകഥ ഞങ്ങൾ വിദേശത്തും പോയിട്ടുണ്ട്. കൊറിയ സൗത്ത് കൊറിയ ബുസാൻ എന്ന് പറയുന്നത് ആ അവിടെ ഉണ്ടായ ഒരു സംഭവം ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക നിങ്ങൾ അതായത് നമ്മളിവിടുന്ന് പോകുന്നതേ 10 പേരെ അവർ വിളിച്ചു. അതൊന്ന് ഏഷ്യാഡ് നടക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള ചില പരിപാടികൾ നടക്കുക. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പോകുന്നത്. 10 പേർക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അവരൊരു കണ്ടീഷൻ പറഞ്ഞു നമ്മൾ 10 പേരുടെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കണം. നല്ല പൈസ വരുന്നുണ്ട് ഓരോരുത്തർക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ റീഇംബേഴ്സ് ചെയ്യും. നമുക്ക് ചെന്ന് കഴിഞ്ഞ് പെർഫോമൻസ് ഫീസ് കുറച്ച് അത് വലിയ ഫീസൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു യാത്രയും സ്ഥലം ഒക്കെ കാണാനല്ലോ ഒരു അങ്ങനത്തെ ഒരു പര്യടനം നമ്മുടെ സംഘത്തിനും നല്ല. അപ്പോൾ നമ്മൾ തരും പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് പൈസ ഒക്കെ എടുത്ത് ഇവിടുന്ന് ചിലവ് ചെയ്തിട്ട് അതിന് ഷൂട്ട് ചെയ്തയക്കണം. അത് കഴിഞ്ഞിട്ട് അവർ ഓക്കെ പറഞ്ഞപ്പോൾ നാടകം അത് സബ്ടൈറ്റിൽ ചെയ്യണം അവർക്ക് മനസ്സിലാവണമല്ലോ. സബ്ടൈറ്റിൽ ചെയ്തിട്ട് അയക്കാം. അത് കഴിഞ്ഞിട്ട് അവർ ഓക്കെ പറഞ്ഞു വന്നോളാം പറഞ്ഞു. പൈസ നിങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് വരണം. അത് കഴിഞ്ഞ് അവിടുന്ന് വരുമ്പോൾ ടിക്കറ്റ് അതിൻ്റെ പൈസ തരാമെന്നുള്ളൂ. നമ്മളപ്പോൾ എന്തായാലും മർഗീസ് മാഷ് ഉണ്ടായിരുന്നു. ഏതൊക്കെ ആൾക്കാരെന്ന് പലിശയ്ക്ക് എടുത്തിരിക്കണം. വലിയ പലിശയ്ക്ക് വലിയ സംഖ്യ ഓരോരുത്തർക്കും നല്ലൊരു സംഖ്യ വരുന്നുണ്ട്. ലക്ഷങ്ങൾ വരുന്നു ഇത്ര ആൾക്കാരുടെ വിമാന ചാർജ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിമാന ചാർജ്. ബാക്കി ചെന്ന് കഴിഞ്ഞാൽ അവർ ഫുഡ് അക്കോമഡേഷൻ. അപ്പോൾ നമ്മൾ പൈസ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയി 10 പേര്. 10 പേര് ചെന്നിറങ്ങിയവയ്ക്ക് അത് ഹിന്ദിക്കാരല്ലേ. അപ്പോൾ അവർക്ക് ഈ ഇംഗ്ലീഷ് ഭയങ്കര അങ്ങനെയല്ല. എല്ലാവർക്കും ഇംഗ്ലീഷൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് വന്നപ്പോൾ നമുക്ക് ദ്വിഭാഷയായി വന്നിരിക്കുന്ന രണ്ട് ഹിന്ദി മാത്രം പറയുന്ന രണ്ടാൾക്കാരെ ഹിന്ദിക്കാരെ വന്നിരിക്കുക. അവർക്ക് വിചാരം നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഹിന്ദി ഹിന്ദി ഇന്ത്യയിൽ നിന്ന് വരുന്നൊരു ഹിന്ദിയല്ല പറയാ. ഇന്ത്യയിൽ ഇത്രയധികം ഭാഷ ഉണ്ട് എന്നുള്ള. അപ്പോൾ അവർ അപ്പോൾ ഹിന്ദി എനിക്ക് പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് പിന്നെ പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് പോയി. ഭയങ്കര നല്ല രസമായിരുന്നു. അവർ നമ്മളെ ആദ്യം അവിടെ പെർഫോമൻസ് ആയിരുന്നു. നല്ല ആൾക്കാർക്കൊക്കെ ഭയങ്കര താല്പര്യമായി. അതൊക്കെ കഴിഞ്ഞാൽ അവർ നമ്മളെ ടൂറൊക്കെ കൊണ്ടുപോയി അവിടെ അവിടെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു. ഭയങ്കര സൗഹൃദപരമായിട്ടുള്ള ആളുകളും നല്ല നല്ല ആൾക്കാരൊക്കെ. അത് കഴിഞ്ഞ് പോകാൻ നേരമായി. അപ്പോൾ പോകാൻ തന്നെ തലേദിവസം കുറേ വൗച്ചറൊക്കെ ഒപ്പിടിച്ചു വയലാസാറൊക്കെ. ഒക്കെ അവിടുത്തെ ഭാഷയിലാണ് ഒന്നും മനസ്സിലായി. കമ്പ്യൂട്ടർ വരെ നോക്കി അവിടുത്തെ ഭാഷയിലാണ് കമ്പ്യൂട്ടർ. അപ്പോൾ അതൊക്കെ ഒപ്പിടിച്ചു. ഒന്നും അറിയില്ല. അപ്പോൾ പറഞ്ഞു നാളെ പൂമ്മ തരണ്ടാവും പൈസ എന്ന് പറയും. പിറ്റേ ദിവസം നാളെ പോവാണ്. അപ്പോൾ പൂമ്മ ഞങ്ങളെല്ലാവരും ഒക്കെ പാക്ക് ചെയ്ത് ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് വന്നു. ചെക്കൗട്ട് ചെയ്ത് വന്നിട്ട് അപ്പോൾ പോവാം. അപ്പോൾ യാത്ര പറഞ്ഞു. അപ്പോൾ സാറിനോട് സാറ് പൈസ തന്നില്ല. ആ പൈസ കിട്ടിയില്ലല്ലോ പൈസ കൊണ്ടുവരും. അപ്പോൾ ആൾ വരുന്നു. വന്നിട്ട് ഇവർ ഒക്കെ ഷൈക്കൻഡ് തരുന്നുണ്ട് കെട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പിന്നെ പോവല്ലേ പോവാ പോവാം നിൽക്കും. പിന്നെ നമ്മൾ നിൽക്ക് ഈ പൈസന് ചോദിച്ചാൽ മോശം അവർക്കറിയുന്നത് പൈസ വരുന്നു സാറേ പൈസ തരുന്നു. പിന്നെ ആ പോവല്ലേ ആ പോവാ ഷൈക്കൻഡ് കെട്ടിപ്പിടിക്കലേക്ക് കുറേ സാർ ഇവന്മാർ പൈസയുടെ കാര്യമൊന്നും പറയുന്നില്ലല്ലോ. പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് അവർക്ക് അവരെ സാർ ഒന്ന് ചോദിച്ചു നോക്കുന്നു പറയാം. അപ്പോൾ എവിടെ ചോദിച്ചേ അല്ല ഞങ്ങൾക്ക് എവിടുന്ന് വന്നിട്ട് തിരുച്ചുഭൂമിയിൽ വണ്ടിക്കൂലിയും ഇത്ര ഉപ്പിയ തരാണെന്ന് വണ്ടിക്കൂലിയാ ഇത്ര ഡോളർ ആരും അയ്യാ അല്ല ഞങ്ങൾക്ക് അങ്ങനത്തെ ഇൻസ്ട്രക്ഷൻ ഒന്നുമില്ല. നിങ്ങളെ ഞങ്ങളോട് പറഞ്ഞേക്കണത് നിങ്ങളിവിടുന്ന് സേഫ് ഇനി ഇവിടുന്ന് നേരെ എയർപോർട്ടിൽ കൊണ്ടെത്തണം. എയർപോർട്ടിൽ നിങ്ങളെ കയറ്റി വിടണം. അതുവരെയാണ് നമുക്ക് ഡ്യൂട്ടി ഉള്ളത്. നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് 1.5 മണിക്കൂർ നമ്മൾ വണ്ടിയിൽ പോകണം. നമ്മളിപ്പോഴത്തെ ഇവിടുന്ന് ഇറങ്ങണം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇനി ഫ്ലൈറ്റിന് ഈ ടിക്കറ്റ് മുഴുവൻ രണ്ടാമത് ബുക്ക് ചെയ്യണം. ഭയങ്കര കോംപ്ലിക്കേഷൻസാണ് ഇതൊക്കെയാണ് അവർ അതെങ്ങനെ പറഞ്ഞേക്കണേ. ഞങ്ങൾ കടലാസൊക്കെ എടുത്ത് ഇതൊന്നും കാണിച്ചിട്ട് കാര്യമില്ല ഇത് പറഞ്ഞില്ല. അല്ല എന്താ സാറ് ചെയ്യുന്നത് ഇവിടെ നിന്നോ. ഇതിൻ്റെ മെയിൻ ആളുണ്ട് ഡയറക്ടർ ആൾ. അയാൾ വേറെ സിയോളിൽ പോയിക്കുക. അയാൾ വന്നിട്ട് പോവാം എന്ന് നിൽക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരാൾ നിൽക്കുക രണ്ടാൾക്കാരും നിൽക്കുക. എന്നിട്ട് അയാൾ പൈസ വാങ്ങിയിട്ട് പോയാൽ മതി. ബാക്കി എല്ലാവരും പോട്ടെ. വാ വാ ഇവർക്ക് കയറ്റിയേക്കണം. അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പോവുക വണ്ടി പോവുക ടാക്സി വിളിക്കുക ഒരു രക്ഷയില്ല. പൈസ ഇല്ലാണ്ട് വന്ന് നമ്മളിപ്പോൾ വല്ല കണ്ണൂരെ കോഴിക്കോട് വെച്ചാൽ പിന്നെ പോയിട്ട് വാങ്ങാമല്ലോ. ഇത്ര യാത്ര ചെയ്തിട്ട് കൊയ്യൂരിൽ പോയിട്ട് പൈസ വാങ്ങാൻ പറ്റുന്നുണ്ടാവും.
ലക്ഷങ്ങളുണ്ട്. ഒരു ഒരു ഐഡിയ ഇല്ല, ആർക്കും ഒന്നും ഐഡിയ ഇല്ല. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? അപ്പം വര എന്തോ എന്താ ചെയ്യുക, പോവാന്ന് പറഞ്ഞു. തിരിച്ച് വന്നിട്ട് ഇവിടെ ബോംബെയിൽ എന്തോ കളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ നിൽക്കാന്നൊക്കെ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഭയങ്കര ടെൻഷനിൽ അവിടെ നിന്ന് വണ്ടി പറ്റിച്ചോ, ഇനി പറ്റിക്കോ, ഇങ്ങനത്തെ ആൾക്കാർ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിവിടെ വന്നിറങ്ങി, ബോംബെയിൽ വന്നിറങ്ങി. ബോംബെയിൽ വന്നിട്ട് അവിടെ മലയാളി സമയത്തിൻ്റെ കളി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് രാത്രിയാണ് ഞാൻ വലസാറിൻ്റെ അത് കാണും. അപ്പോൾ നമ്മൾ കാലത്ത് എഴുന്നേറ്റു, ഇവർ എല്ലാവരൊക്കെ എഴുന്നേറ്റിട്ട് വലസാർ എല്ലാവരും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്, നമ്മൾ അവർ പൈസ തരുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്, എന്താ അറിയില്ല പൈസ തരില്ല എന്നുള്ള. ഞാൻ അതിൻ്റെ പൈസ കിട്ടാനുള്ള വഴികളൊക്കെ ഞാൻ നോക്കും, ഇനി അഥവാ പൈസ തന്നില്ലെങ്കിൽ നമ്മൾ നാടൻ നിർത്താൻ പറ്റില്ല, നമ്മൾ ഇനിയും കടം വാങ്ങും, നമ്മൾ ഇനിയും നാടകം കളിക്കും, അങ്ങനത്തെ സ്പിരിറ്റ്. അപ്പോൾ എന്താണ്ടായി വെച്ചാൽ ഇത് ഇതൊക്കെ ഒരാളാണ് ഇതിൻ്റെ ചാർജ്. ഇപ്പോൾ സാഹിത്യ അക്കാദമി സെക്രട്ടറി എന്നൊക്കെ പറയുന്ന ഒരാളില്ലേ, അയാളാണ് ഇതിൻ്റെ ഇത്. അയാൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകേണ്ട വന്നു വെച്ചു, ഇയാൾ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മറന്നുപോയി. ഈ പിന്നെ പൈസ കിട്ടി, അപ്പൊ തന്നെ അവര് അത് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത്, അത് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നതാ. പക്ഷെ നമ്മൾ അത് ഇത്ര അകലെയല്ല, ഇത് ഇത്ര വലിയ എമൗണ്ടും അല്ല, ചെറു താങ്ങാവുന്ന എമൗണ്ട് ഒന്നല്ല. അത് ഭയങ്കര അത് ചെറിയതെന്നല്ല, ആയിരം അയിനായിരം എന്നല്ല. ഞാൻ എനിക്ക് അതില് രസമായിട്ട് തോന്നിയത് ഈ യാത്ര പറയണ സന്ദർഭ, എന്നാ ശരി കേട്ടോ, ശരി. പിന്നെ അവിടെ ചുറ്റിപ്പിടിക്കുന്നത് മനസ്സിലാവണില്ല, ഇവർക്ക് എന്താ പോവാത്ത, പിന്നെ അവർ കൈ പിടിക്കുന്നുണ്ട്, പിന്നെ അവിടെ ചുറ്റിപ്പിടിക്കുക. അപ്പൊ കൊറേ കഴിഞ്ഞപ്പോ ചോദിച്ചു എന്ത് പൈസ ആരേതാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലേ. ഇതുവരെ ആരും ചോദിക്കാത്തൊരു ചോദ്യം, ആരും ചോദിക്കാത്ത ചോദ്യം ചോദിക്കും, എങ്ങനെയാ നിങ്ങൾ സിനിമയിൽ വന്നത്? ഓ, ആരും ചോദിച്ചില്ല. സിനിമയിൽ വന്നത് ഞാൻ ശരിക്കേ നാടകം ഉണ്ടല്ലോ, നമ്മുടെ ദീപനില്ലേ, ദീപൻ ശിവരാമൻ, ദീപൻ ശിവരാമൻ്റെ സ്പൈനൽ കോഡ് എന്ന് പറഞ്ഞ നാടകം എറണാകുളത്ത് കളിക്കാൻ. അപ്പോൾ അത് കാണാൻ മാർട്ടിൻ പ്രക്കാട്ട് വന്നു. അപ്പോൾ അദ്ദേഹം അന്ന് സിനിമ എടുക്കുന്ന കാര്യം, അതാണ് ബെസ്റ്റ് ആക്ടർ ഉള്ള ഫസ്റ്റ് മൂവി, മണിയുടെ അഭിനയത്തിന് സ്റ്റുഡിയോക്കാരനായിട്ട് ചെയ്തത്. അപ്പോൾ ബെസ്റ്റ് ആക്ടറിൽ അവർ ഈ ക്യാരക്ടർ വേഷത്തിന് വേണ്ടി പുതിയ ആൾക്കാരെ, അങ്ങനെ പുതിയ ആൾക്കാർ. അപ്പോൾ ഞാൻ, സി ആർ രാജൻ, വിനോദ് ഗാന്ധി, പ്രതാപൻ, നാല് പേരെ അന്നാൾ അവിടുന്ന് വിളിച്ചു. അപ്പോൾ അങ്ങനെയാണ് ആദ്യം വന്നത്. അപ്പോൾ അതായത് എറണാകുളത്തായിരുന്നു. അപ്പോൾ പറഞ്ഞാൽ എറണാകുളം വഴിക്ക് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. സിനിമയിൽ വന്നത് ഓക്കെ. ഇനി വേറൊരു ചോദ്യം കൂടെ, സിനിമയിൽ വന്നു കഴിഞ്ഞതിന് ശേഷം, വന്നു കഴിഞ്ഞ ശേഷം മറക്കാനാവാത്ത എന്തെങ്കിലും സംഭവം? മറക്കാനാവാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷേ ഒന്നും ഇപ്പം അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. ഓർമ്മ വരുന്നില്ല. മണികണ്ഠൻ അങ്ങനെ മറക്കാനാവാത്ത അനുഭവങ്ങളുണ്ട്. പിന്നെന്താ, എനിക്കും ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. ഓക്കെ, അത് നമുക്ക് നിർത്താം. ശരി, അപ്പം ഓക്കെ, എന്തായാലും സന്തോഷം. സന്തോഷം. ഓക്കെ, സാധാരണയുള്ള ചോദ്യം പോലെ അല്ല, എന്തായാലും വേറെ തരത്തിലൊക്കെ ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. ശരി, താങ്ക് യു.